ഹലോ മൈ ഫ്രണ്ട്സ്, ലിസ് ബ്യൂട്ടി ടിപ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ പോസ്റ്റ് ഈ മിക്കവരും ചോദിച്ചിട്ടുണ്ട്, ദേഹത്തും കൈകളിലൊക്കെ ബ്ലാക്ക് സ്പോട്ട് അതുപോലെ ബ്രൗൺ സ്പോട്ടൊക്കെ ഉണ്ട്, അതിനെന്താ ഒരു റെമഡി എന്ന് ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കായിട്ടാണ് ഇന്നത്തെ എൻ്റെ പോസ്റ്റ് കേട്ടോ. അപ്പോൾ ഈ ശരീരത്തിൽ കാണുന്ന ഇത് മെയിനായിട്ട് ഡ്രൈ സ്കിന്നുള്ളവർക്കായിരിക്കും കേട്ടോ. ഇങ്ങനെ ബ്ലാക്ക് നിറത്തിലും അതുപോലെ ബ്രൗൺ നിറത്തിലൊക്കെയുള്ള സ്പോട്ടുകൾ പ്രത്യക്ഷപ്പെടുന്നത് പ്രായം നമ്മൾ ഏജിങ് സ്കിന്നിലാണ്. അതോടൊപ്പം തന്നെ ഡ്രൈ, ഏജ് ആകുമ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ നമ്മുടെ സ്കിന്ന് ഡ്രൈ ആവും. അപ്പോൾ ഈ രണ്ട് സ്കിന്നുകളിലാണ് ഈ പ്രശ്നം കാണുന്നത്. അപ്പോൾ അങ്ങനെ ഡ്രൈ സ്കിന്നുള്ളവർക്ക് ദേഹത്തും കൈകളിലും എല്ലാം ഉണ്ടാകുന്ന ബ്രൗൺ സ്പോട്ടും ബ്ലാക്ക് സ്പോട്ടും ഒക്കെ പോകുന്നതിന് രണ്ട് റെമഡി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ, രണ്ടെണ്ണം. അപ്പം നിങ്ങൾ ഇതൊക്കെ ചെയ്ത് നോക്കണം. അപ്പോൾ ആദ്യം നമുക്ക് ഇതിൻ്റെ രണ്ടിലും നമുക്ക് വേണ്ട മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഗ് യോക്കാണ്, മുട്ടയുടെ മഞ്ഞയാണ്. ഈ മുട്ടയുടെ മഞ്ഞയുടെ ഒരു പ്രത്യേകത, ഇത് നിറയെ ഫാറ്റുമാണ്, വാട്ടറുമാണ്, വെള്ളമുണ്ട് ധാരാളമായിട്ട്. അപ്പോൾ പിന്നെ ഇതിനകത്ത് ധാരാളം വൈറ്റമിൻസ് ഉണ്ട്, അപ്പോൾ പ്രോട്ടീൻ ഉണ്ട്. ഈ പ്രോട്ടീൻ ഉള്ളത് കൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിലെ സെൽസിനൊക്കെ പിന്നെ വളരെ ആവശ്യമുള്ളതാണ് ഈ പ്രോട്ടീൻ, അല്ലേ? മെയിനായിട്ട് ഈ പ്രോട്ടീൻ നമ്മൾ കഴിക്കുമ്പോൾ നമ്മുടെ ഈ സ്കിന്നിലെ ടിഷ്യൂസൊക്കെ ബലപ്പെടുകയും അതോടൊപ്പം തന്നെ നമ്മുടെ ഇലാസ്റ്റിസിറ്റി കൂടുകയും ശരീര നമ്മുടെ സ്കിന്നിലെ പിന്നെ സ്കിന്നിലുള്ള റിപ്പയറൊക്കെ തീരുന്നതിനും എല്ലാം പ്രോട്ടീൻ അത്യന്താപേക്ഷിതമാണ്. അപ്പോൾ അത് മെയിനായിട്ട് ഈ മുട്ടയുടെ മഞ്ഞക്കരുവിലുണ്ട്. പിന്നെ അടുത്തതായിട്ട് വൈറ്റമിൻ എ ധാരാളം അടങ്ങിയിട്ടുണ്ട്. വൈറ്റമിൻ എയുടെ ഗുണം സ്കിന്ന് ഡ്രൈ സ്കിന്നുള്ളവരുടെ അത് മാറുന്നതിനും ഇച്ചി അതുപോലെ ഇങ്ങനെ സ്കിന്നിലൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഡെഡ് സ്കിൻ കൂടൽ വരെയും മുരി പിടിച്ച പോലെ വരെയൊക്കെ ചെയ്യുന്നവർക്ക് ഈ ഡ്രൈ ആയിട്ട് വരുന്നതിന് വൈറ്റമിൻ എ നല്ല ഒന്നാണ്. പിന്നെ വരുന്നത് B12 ആണ്. B12 എന്ന് പറയുമ്പോൾ അത് നമ്മുടെ ഫ്രീ റാഡിക്കൽസിനെ ഇല്ലായ്മ ചെയ്യുന്നതിന് ഗുണം ചെയ്യും. അടുത്തത് B3 ആണ്. B3 ഗുണം ശരീരത്തിനുണ്ടാവുന്ന ഇൻഫ്ലമേഷൻ, അങ്ങനെയുള്ള നീർവീക്കം, അങ്ങനെയുള്ള പ്രശ്നങ്ങളും അതോടൊപ്പം തന്നെ ശരീരത്തിലെ ജലാംശം നിലനിർത്തുന്ന മോയിസ്ചറൈസർ, ഹൈഡ്രേഷനാണ് B3 എന്ന് പറയുന്നത്. പിന്നെ അടുത്തത് സിങ്ക്. സിങ്കും ഇതിലടങ്ങിയിട്ടുണ്ട്. സിങ്കിൻ്റെ പ്രത്യേകത നമ്മുടെ ഏജിങ് പ്രോസസ്സ് വളരെ സ്ലോ ആക്കും എന്നുള്ളതാണ് സിങ്കിൻ്റെ പ്രത്യേകത. പിന്നെ ഇത് പിന്നെ മുഖക്കുര ഉള്ളവരും പിമ്പിൾസ് ഉള്ളവർക്കും ഒക്കെ നല്ലതാണ്. അതിലേക്ക് ഞാൻ കിടക്കുന്നില്ല. ഇപ്പം ഞാൻ ഈ ബ്രൗൺ സ്പോട്ടും അതുപോലെ ഡാർക്ക് സ്പോട്ടിനുള്ള റെമഡിയാണ് ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യത്തെ റെമഡി പറഞ്ഞു തരട്ടെ. അതിന് നമുക്ക് ആവശ്യമായ സാധനങ്ങൾ, പഞ്ചസാര വേണം 2 സ്പൂണ്, പിന്നെ അതുപോലെ തന്നെ വെള്ളം 2 സ്പൂൺ വേണം, മുട്ടയുടെ മഞ്ഞ 1 നന്നായിട്ട് പതപ്പിച്ചത് വേണം, കൂടാതെ ചെറുനാരങ്ങ നീര് 1 സ്പൂൺ വേണം. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ആവശ്യം. അപ്പോൾ ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയാന്ന് ചോദിച്ചാൽ, നമ്മൾ ഈ പിന്നെ വെള്ളവും പഞ്ചസാരയും കൂടെ ഗ്യാസിൽ വെച്ച് സിമ്മിലിടണേ, അധികം ചൂട് വേണ്ട. പതുക്കെ അത് ചൂടായി ഇങ്ങനെ കുറുകി വരുന്ന ഒരു പരുവുണ്ടല്ലോ, ആ പരുവാകുമ്പോൾ അത് ഇറക്കി വെച്ചിട്ട് നമ്മൾ ഈ പതപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ വെച്ചിരിക്കുന്ന മുട്ട, അതെ മുട്ടയുടെ മഞ്ഞ കേട്ടോ, മുട്ടയുടെ മഞ്ഞ പതപ്പിച്ചാൽ അതിൽ കുറേശ്ശെ ഒഴിച്ച് ഇങ്ങനെ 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 നന്നായിട്ട് ഇളക്കി കൊടുക്കണേ. അതിന് ശേഷം ഇത് നമ്മൾ പിന്നെ വീണ്ടും നമ്മൾ പിന്നെ ഗ്യാസിലേക്ക് എടുത്ത് വെച്ച് സിമ്മിലിട്ടിട്ട് പിന്നെ ചെറുനാരങ്ങ നീരും കൂടെ ഒഴിച്ച് ചെറുതായിട്ടൊന്ന് ചൂടാക്കണം. ഓക്കെ, ചെറുതായിട്ട്, അത് ഇങ്ങനെ വലിയ ചൂടൊന്നും വേണ്ട, ചെറുതായിട്ട് നന്നായിട്ട് ചൂടാക്കി അത് നന്നായിട്ട് മിക്സ് ചെയ്ത് അത് നമ്മുടെ കൈകളിലും ദേഹത്തും എവിടെയെല്ലാം സ്പോട്ടുള്ളിടത്ത് മാത്രമല്ല കേട്ടോ, ദേഹം മുഴുവനും നമുക്കിത് അപ്ലൈ ചെയ്യാം. ഇത് ഡ്രൈ സ്കിന് മാറുന്നതിന് വളരെ നല്ലതാണ്. അപ്പോൾ അത് ഇനിയിപ്പോൾ ഈ പാച്ചസ് ഇല്ലാത്തവർക്കും ഇത് ചെയ്യാം കേട്ടോ, ഇനി അങ്ങനെ ഒരു ഡൗട്ട് വേണ്ട. പാച്ചസ് ഇല്ലാത്തവർക്കും ഇത് വരാതിരിക്കുന്നതിന് നമുക്കിങ്ങനെ ഒരു പ്രിക്കോഷൻ എടുക്കാം. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ ശരിക്കും ഒരച്ച് ഒന്ന് കളയണം. ഉരച്ച് തേച്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ മുട്ടയുടെ മഞ്ഞയുണ്ടല്ലോ, അപ്പോൾ ഇങ്ങനെ പതഞ്ഞ് വരുമല്ലോ, നന്നായിട്ട് ഉരച്ച് തേച്ച് നമ്മൾ കുളിക്കണം. ഇതാണ് ആദ്യത്തെ റെമഡി. ഓക്കെ, ഏറ്റവും എളുപ്പമുള്ളതല്ലേ. ഇനി ഈ പിന്നെ വെള്ളത്തിന് പകരം
നമുക്ക് റോസ് വാട്ടർ മിക്സ് ചെയ്ത് ഉണ്ടാക്കാവേ. റോസ് വാട്ടർ ഇതുപോലെ, അപ്പോൾ അത് കുറച്ച് ഉണ്ടാക്കിയാൽ മതി. ഇനി നിങ്ങൾക്ക് കൂടുതൽ ഉണ്ടാക്കി എന്ന് വെച്ച് കുഴപ്പമില്ല, നിങ്ങൾക്ക് ഇത് ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾ അളവൊന്ന് ശ്രദ്ധിച്ചാൽ മതിയേ. അപ്പോൾ ഈ പഞ്ചസാര ഈ രണ്ടാമത്തെ എൻ്റെ ഈ റെമഡിക്ക്, അതായത് റോസ് വാട്ടറാണ് നമ്മൾ വെള്ളത്തിന് പകരം എടുക്കണം. അപ്പോൾ അതിൽ നമുക്ക് 1.5 സ്പൂൺ പഞ്ചസാരയാണെങ്കിൽ 1/2 സ്പൂൺ റോസ് വാട്ടർ മതി. പിന്നെ മുട്ടയുടെ മഞ്ഞ 1 പതപ്പിച്ചത്, ചെറുനാരങ്ങ നീര് 1 സ്പൂൺ ആണ് ഇതിന് വേണ്ടത്. അപ്പോൾ ഇതും നമ്മൾ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ഈ പഞ്ചസാരയും അതുപോലെ തന്നെ റോസ് വാട്ടറും കൂടെ ചെറിയ തീയിൽ നന്നായിട്ട് ഇളക്കി ഇളക്കി ഒന്ന് കുറുകാൻ പാകത്തിന് ആകുമ്പോൾ അത് ഇറക്കി വെച്ചിട്ട് പതപ്പിച്ച് വെച്ച മുട്ടയുടെ മഞ്ഞക്കരു അതിൽ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കണം. അപ്പോഴും നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണേ, നന്നായിട്ട് മിക്സ് ചെയ്തുകൊണ്ടിരിക്കണം. എന്നിട്ട് അത് ഒഴിച്ച് കംപ്ലീറ്റ് അത് മിക്സ് ചെയ്തിട്ട് വീണ്ടും നമ്മൾ പിന്നെ ഗ്യാസിൻ്റെ കയറ്റി വെച്ച് സിമ്മിലോട്ടിട്ടിട്ട് ചെറുനാരങ്ങ നീര് 1 സ്പൂൺ അങ്ങോട്ട് ഒഴിക്കണം കേട്ടോ. എന്നിട്ട് അത് നമുക്ക് എടുത്തു വെച്ച് തണുത്ത് അതുപോലെ തന്നെ ദേഹത്തും ഈ പിന്നെ പുള്ളിയും പാടൊക്കെ ഉള്ളിടത്തൊക്കെ ഇച്ചിരി അധികമൊക്കെ പുരട്ടിക്കോളും. എല്ലാം അപ്ലൈ ചെയ്തിട്ട് നമുക്കൊരു 10 മിനിറ്റ്, എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഡ്രൈ ആവുമല്ലോ, മുട്ടയുടെ മഞ്ഞക്കരു എന്ന് പറയുമ്പോൾ പെട്ടെന്ന് ഡ്രൈ ആവുന്ന ഒന്നാണ്. അപ്പോൾ അത് മുഴുവനും ദേഹത്ത് തേച്ച് പിടിപ്പിച്ച് അത് ഡ്രൈ ആവുമ്പോൾ നന്നായിട്ട് തേച്ച് ഉരച്ച് കഴുകുക. അപ്പോൾ ഈ ഉരച്ച് കഴുകാൻ വേണ്ടി നമ്മൾ നിങ്ങളിപ്പോൾ ഫേസ് വാഷ് അല്ലെങ്കിൽ ഇപ്പോൾ ഒത്തിരി ബോഡി ജെല്ലൊക്കെ കിട്ടുന്നുണ്ടല്ലോ നമുക്ക്, അപ്പോൾ അങ്ങനെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ അതിലൊരു നുള്ളു പഞ്ചസാരയും കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് ഉരച്ചങ്ങ് കഴുകിക്കോളൂ. അപ്പോൾ സ്മെല്ലുണ്ടാവില്ല കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഉരച്ച് കഴുകിക്കോളൂ. ഇതാണ് എൻ്റെ രണ്ടാമത്തെ റെമഡി. അപ്പോൾ ഈ പാക്ക് എങ്ങനെ, നമ്മൾ ഡെയിലി അപ്ലൈ ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളുടെ സമയം പോലെ ആഴ്ചയിൽ 2 പ്രാവശ്യമോ 3 പ്രാവശ്യമോ ഒക്കെ നിങ്ങൾ കുളിക്കുന്നതിന് മുന്നേ ഈ പാക്ക് ഉണ്ടാക്കി ദേഹത്തെല്ലാം അപ്ലൈ ചെയ്തിട്ട് കുളിക്കാം, അങ്ങനെ നമുക്ക് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിൽ മെയിനായിട്ട് നമ്മുടെ ജലാംശത്തെ നിലനിർത്തും. നല്ല 1 അന്തരം മോയ്സ്ചറൈസറാണ്, നല്ല 1 അന്തരം ഹൈഡ്രേഷനാണ്. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നൊക്കെ നല്ല ഫ്രഷ് ആവും, നല്ല സ്മൂത്ത് ആവും, നല്ല സോഫ്റ്റ് ആവും. അങ്ങനെ ഒത്തിരി ഗുണങ്ങൾ നമ്മൾ ഇത് ചെയ്താലുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് ഡ്രൈ സ്കിന്നുള്ളവർക്കാണ് ഇതിൻ്റെ, നമുക്ക് അത് വിസിബിളായിട്ടുള്ള ഇതിൻ്റെ ഒരു റിസൾട്ട് കിട്ടുന്നത് ഡ്രൈ സ്കിന്നുള്ളവർക്കാണ്. അത് ഞാൻ എടുത്തെടുത്ത് പറയുന്നത് കേട്ടോ. അവരിലാണ് അധികം ഇങ്ങനെയുള്ള പാച്ചസൊക്കെ കൂടുതലായിട്ട് വരുന്നതും ഡ്രൈ സ്കിന്നുള്ളവർക്കാണ്. അപ്പോൾ നിങ്ങളിത് എല്ലാ പിന്നെ നിങ്ങളുടെ സൗകര്യം പോലെ ആഴ്ചയിൽ 3 ദിവസം 2 ദിവസമൊക്കെ ഇതിങ്ങനെ അപ്ലൈ ചെയ്തിട്ട് നിങ്ങൾക്ക് വാഷ് ചെയ്യാം, കുളിക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ ഈ പോസ്റ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായല്ലോ അല്ലേ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ചില ഫ്രണ്ട്സിനൊക്കെ ഈ പ്രശ്നം കാണുമല്ലോ, ഈ ഡ്രൈ സ്കിൻ കാണും, ദേഹത്തൊക്കെ ഇങ്ങനെ പാച്ചസ് കാണും. അപ്പോൾ അങ്ങനെയുള്ള ഫ്രണ്ട്സിനെല്ലാം ഇത് നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് ഹെൽപ്പ് ചെയ്യണേ. പിന്നെ നമ്മൾ ഈസ്റ്ററൊക്കെ നിങ്ങൾ അടിച്ചു പൊളിച്ചു എന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് അടുത്തൊരു ആഘോഷം വരുന്നുണ്ട് വിഷു, അതും നമുക്ക് അടിച്ചു പൊളിക്കണം, കൊറോണ കൂടാതെ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കണേ. പിന്നെ എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യാത്തൊരു ഒത്തിരി പേരുണ്ട്, നിങ്ങളെല്ലാവരും എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യണം, അപ്പുറത്തുള്ള ബെല്ലൈക്കൺ അമർത്തണം, എൻ്റെ പുതിയ വീഡിയോസൊക്കെ കാണണ്ടേ അതിനാണ് കേട്ടോ. ഓക്കെ എന്നാൽ, താങ്ക് യു ഫോർ വാച്ചിങ്, ബൈ ബൈ.